ഇന്ത്യയിലെ ഏറ്റവും തൊഴിലാളി സൗഹൃദ സംസ്ഥാനം കേരളമാണെന്ന് വ്യക്തമാക്കി റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട്. റിസർവ് ബാങ്ക് പുറത്തുവിട്ട 2022-23 സാമ്പത്തിക വർഷത്തെ കണക്ക് പ്രകാരം കാർഷിക കാർഷികേതര നിർമ്മാണ തൊഴിലുകൾക്ക് ഏറ്റവും അധികം പ്രതിദിന വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയം മൂലം പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ എന്നിവ വർദ്ധിച്ചപ്പോഴും കോവിഡ് മഹാമാരി ആഞ്ഞടിച്ചിട്ടും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ കേരളം തിളക്കമാർന്ന നേട്ടമാണ് കൈവരിച്ചത്. കേരളത്തിൽ ഒരു പുരുഷ കർഷക തൊഴിലാളിക്ക് ലഭിക്കുന്നത് 764.3 രൂപയാണ്. ദേശീയ ശരാശരി 345.7 രൂപയാണ്. അതായത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലേറെയാണ് കേരളത്തിലെ ദിവസവേതനം. 25 ദിവസം തൊഴിലെടുത്താൽ ലഭിക്കുക 19107 രൂപ. മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 36.5 രൂപയുടെ വർധന. കാർഷികേതര തൊഴിലാളികൾക്കും നിർമ്മാണ തൊഴിലാളികൾക്കും പ്രതിദിന വേതനമായി ലഭിക്കുന്നത് യഥാക്രമം 696.6 രൂപയും 852.5 രൂപയുമാണ്. കർഷക തൊഴിലാളികളുടെ വേതനത്തിൽ കേരളത്തിന് പിന്നിൽ ജമ്മുകശ്മീറാണ്. തൊട്ടുപിന്നിൽ ഹിമാചൽ പ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളും. BJP അഭിമാന സംസ്ഥാനങ്ങളായി ഉയർത്തിക്കാട്ടുന്ന മധ്യപ്രദേശും ഗുജറാത്തുമാണ് വേതനത്തിൽ ഏറ്റവും പിന്നിൽ, ദേശീയ ശരാശരിയിലും താഴെ. ഒരു കർഷക തൊഴിലാളിക്ക് മധ്യപ്രദേശിൽ ലഭിക്കുന്നത് വെറും 229.2 രൂപ മാത്രമാണ്. വ്യവസായ സംസ്ഥാനമെന്ന് കൊട്ടിഘോഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ ഇത് 241.9 രൂപയാണ്. ഒഡീഷ, മഹാരാഷ്ട്ര, ത്രിപുര എന്നിവയാണ് പിന്നിലുള്ള മറ്റു സംസ്ഥാനങ്ങൾ. പുരുഷ കാർഷികേതര തൊഴിലാളികളുടെ കാര്യത്തിലും ഏറ്റവും പിന്നിൽ ഗുജറാത്തും മധ്യപ്രദേശുമാണ്. നിർമ്മാണ തൊഴിലാളികളുടെ വേതനത്തിൽ ഗുജറാത്ത് 323.2 രൂപയും മധ്യപ്രദേശ് 278.7 രൂപയും മാത്രമാണ് നൽകുന്നത്. കേരളത്തിലെ ഉയർന്ന വേതനം കർഷക തൊഴിലാളികൾ അടക്കമുള്ളവരെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കുകയാണെന്നും RBI വ്യക്തമാക്കുന്നു.